നാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാപി സുധാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗർഷണ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. മതജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അധ്യായം 6 ധ്യാനയോഗം. അപ്പോൾ ധ്യാനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. യോഗ എന്ന് പറയുന്നത് കണക്ട് ടു ഗോഡ്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുറെ കർമ്മയോഗ പഠിച്ചല്ല, കർമ്മത്തിലൂടെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. ഇപ്പോഴിനി ധ്യാനയോഗ, ധ്യാനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇനി ഭക്തിയോഗ പറയുന്നുണ്ട്, പിന്നെ ജ്ഞാനയോഗ. അപ്പോൾ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാത്ത ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭഗവാനോട് പറയുന്നു, കർമ്മത്തിന്റെ ഫലത്തില് ആസക്തിയില്ലാതെ സ്വന്തം കടമ അല്ലെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി എന്ന് പറയുന്നു. അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോ ധാരാളം തരത്തിലുള്ള യോഗ ഇന്ന് കാണാം, പലതരത്തിലുള്ള ഇവിടെ കാണാം അല്ലെ. മണലി കഴുത്ത് വരെയുള്ള ഭാഗങ്ങളൊക്കെ മൂടിയിട്ട് ശ്വാസത്തെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുള്ള യോഗ. അപ്പൊ ഇതൊന്നും ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിലുള്ള യോഗയാണ്. എന്താണ്? സ്വന്തം എന്താണ് ആത്മാവിനെയും പരമാത്മാവിനെയും ഒക്കെ ദ്രോഹിച്ചുകൊണ്ടുള്ള തരത്തിലുള്ള യോഗയാണ്. ഇതൊന്നും അങ്ങനെ എന്താണ് ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിലുള്ളത്. ഇന്ന് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബിസിനസ് തന്നെയാണ്. ഇവിടെ കാണാം ഗോട്ട് യോഗ, ആടിനൊക്കെ മുകളിൽ കയറ്റി നിർത്തിയിട്ടുള്ള യോഗ, പിന്നെ വീർ യോഗ, ഓഫീസ് യോഗ, അങ്ങനെ ധാരാളം യോഗ നടത്തുന്നുണ്ട് അല്ലെ. അപ്പോ ഇന്ന് യോഗ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതൊക്കെ വിവിധ തരത്തിലുള്ള ആസനങ്ങളാണ്. പത്മാസനം, കൂർമാസനം അല്ലെ, ശവാസനം, അങ്ങനെയൊക്കെ ശീർഷാസനം, അങ്ങനെ കുറെ ആസനങ്ങളാണ് ഇന്ന് യോഗ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് അഷ്ടാംഗ യോഗയാണ്. അഷ്ടാംഗ യോഗക്ക് 8 അംഗങ്ങളുള്ള യോഗ. ഒന്നാമതായിട്ട് യമ നിയമ, പാലിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ചെയ്തുകൂടാത്ത കുറെ കാര്യങ്ങൾ, ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ, പിന്നെ ആസന, പിന്നെ പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അപ്പൊ ആസന എന്താണ്? ഒരു ഇരിക്കേണ്ട സ്ഥലം, അതിനെന്താണ്, അതിനെക്കുറിച്ച് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. വിജനമായ സ്ഥലത്ത് എന്താണ് കുശപ്പുല്ല് വിരിച്ച് അതിന്റെ മേലെ മാൻതോലി വിരിച്ച് അങ്ങനെയൊക്കെയാണ് എന്താണ് ഈ അഷ്ടാംഗ യോഗ ചെയ്യേണ്ടത്. പ്രാണായാമ, ശ്വാസത്തെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട്. പ്രത്യാഹാര, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. പിന്നെ ധാരണ, നമുക്ക് ആ അവസ്ഥയെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ആ ബോധം. പിന്നെ ധ്യാന,
ആ പരമാത്മാവിനെ കൊണ്ട് തന്നെ ധ്യാനിച്ചുകൊണ്ടുള്ള ആ ധ്യാനം. അവസാനം സമാധി. പൂർണ്ണമായിട്ടും ആ പരമാത്മാവിനെ കണ്ട് ധ്യാനിച്ചിട്ട് എന്താണ് ആദിയില്ലാത്ത അവസ്ഥ, എല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാറ്റിൽ നിന്നും ആ മനസ്സിനെ എന്താണ് അതിൽ നിന്നൊക്കെ വിടുവിച്ചിട്ട് പരമാത്മയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആ അവസ്ഥ സമാധി അല്ലെ. പൊതുവെ നമ്മൾ സമാധി എന്ന് വെക്കുമ്പോൾ ആ എന്താണ് ശരീരം ഉപേക്ഷിച്ചുള്ള അതിനെയൊക്കെ സമാധി എന്ന് പറയും, സമാധി അവസ്ഥ അല്ലെ. എന്നാൽ അതല്ല അല്ലെ, ഇത് ഇവിടെ എന്താണ് ചുറ്റിലുമുള്ള എന്നും ഭൗതികമായിട്ടുള്ള യാതൊന്നും ബാധിക്കാത്ത പൂർണ്ണമായിട്ടും പരമാത്മാവിനെ തന്നെ ധ്യാനിച്ചുകൊണ്ടുള്ള ആ അവസ്ഥ, അതിനെ സമാധി എന്ന് പറയും. അപ്പൊ ഈ അധ്യായത്തില് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിനെ കുറിച്ചും പറയുന്നു. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. നമ്മുടെ മനസ്സ് തന്നെയാണ് ബന്ധു, അത് തന്നെയാണ് നമ്മുടെ ശത്രു. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മാനസ്തു ശത്രുത്വേ വർത്തതേതാത്മൈവ ശത്രുവ. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ജിതാത്മാന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണാസുഖദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. ഇവിടെ ഹരിദാസ് ഠാക്കൂറിനെയാണ് കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഹരിദാസ് ഠാക്കൂർ ആ ബ്രഹ്മവിമോഹന ലീല പറഞ്ഞല്ലേ, ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കുന്ന ആ ഒരു ലീല. അപ്പൊ അതിനുശേഷം എന്താണ് ആ ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഇത്രയും ഉയർന്ന സ്ഥാനം വേണ്ട, ഇനി അങ്ങയെ മറന്നുകൊണ്ട് എന്താണ് അങ്ങയെ പരീക്ഷിക്കാൻ തോന്നി, അങ്ങയെ മനസ്സിലാക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് എനിക്ക് അടുത്തതായിട്ട് ഒരു താഴ്ന്ന കുലത്തിൽ ഒരു അങ്ങയുടെ നാമം ജപിച്ചിട്ട് ഉള്ള ഒരു എന്താണ് ഒരു ഭക്തനായിട്ട് മതി, അങ്ങനെ ഒരു ജന്മം മതി എന്നും പറയും. അത് പ്രകാരം ഹരിദാസ് ഠാക്കൂർ കലിയുഗത്തിലെ ഹരിദാസ് ഠാക്കൂറായിട്ട് ബ്രഹ്മാവ് ഹരിദാസ് ഠാക്കൂറായിട്ട് അവതരിക്കുകയുണ്ടായി. ഒരു ദിവസം 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു. ധാരാളം പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഹരിദാസ് ഠാക്കൂർ. എന്നാല് പൂർണ്ണമായിട്ടും ഭഗവാനിൽ മനസ്സുറപ്പിച്ചത് കൊണ്ട് തന്നെ എന്താണ് യാതൊന്നും മാനവും അപമാനവും സുഖവും ദുഃഖവും ഒന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. അദ്ദേഹം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനെ എതിർത്തിരുന്നു. അന്നത്തെ കാലത്ത് മുഗൾ രാജവംശമായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ആ ചക്രവർത്തിമാർ ഈ തിരുനാമം ജപിക്കുന്നതിന് എതിരായിട്ട് പ്രവർത്തിച്ചിരുന്നു. അവരെയൊക്കെ തിരുനാമം ജപിക്കുന്നവരൊക്കെ ശിക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ചും ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ട് പിന്നീട് വൈഷ്ണവരുമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ശുദ്ധ വൈഷ്ണവനായി മാറുകയുണ്ടായി. അപ്പോഴേ അതിനെ എതിർത്തിരുന്നു. തിരുനാമം ജപിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഇതിനെ പിടിച്ച് ജയിലിൽ അടക്കുമെന്ന് പറയുകയുണ്ടായി. എന്നാലേ ഹരിദാസ് ഠാക്കൂർ അതിന് തയ്യാറായില്ല. ഹരിദാസ് ഠാക്കൂർ നിരന്തരം നാമം ജപിച്ചു. അങ്ങനെ ആ ഭരണാധികാരികള് ഹരിദാസ് ഠാക്കൂറിനെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടുകയുണ്ടായി. ജയിലിലെത്തിയപ്പോഴും ഹരിദാസ് ഠാക്കൂർ സന്തോഷത്തോടെ നാമം ജപിച്ചു. അവിടെയുള്ള ജയിൽ പുള്ളികളൊക്കെ ഹരിദാസ് ഠാക്കൂറിനോട് ചോദിച്ചു, നീ ഇപ്പോൾ ജയിലിലാണ് എത്തിയിരിക്കുന്നത്, ഇവിടുന്ന് ഇനി പുറത്ത് ലോകം കാണില്ല, എന്നിട്ടും എന്താണ് ഇത്രയും സന്തോഷം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ അവരോട് പറഞ്ഞു, എല്ലാവരും ജയിലിൽ തന്നെയാണ് ഉള്ളത്, നമ്മളൊക്കെ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിന്റെ ജയിലിലാണുള്ളത്, കാമക്രോധ ലോഭ മോഹ മതമത്സരത്തിന്റെ ജയിലിലാണുള്ളത്, അങ്ങനെ എല്ലാവരും ജയിലിൽ തന്നെയാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ജയിലിൽ നിന്ന് പുറത്തു പോകാനുള്ള വഴിയാണ് ഞാൻ ജപിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള ആ ജയിൽ പുള്ളികളെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് ആ ചക്രവർത്തി വീണ്ടും വന്നു. ഇതിനാണ് പുറത്തുനിന്ന് നാമം ജപിക്കുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ജയിലിൽ പിടിച്ചു കൊണ്ടിട്ടത് അല്ലെ.
അപ്പൊ ജയിലിൽ നിന്നും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു, മറ്റുള്ളവരെ കൊണ്ടൊക്കെ നാമം ജപിപ്പിക്കുന്നു. അപ്പോ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടി ചങ്ങലയിൽ ബന്ധിച്ചിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് 22 മാർക്കറ്റുകളിൽ വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കണം. അങ്ങനെ എന്താണ് ആ മരിക്കുന്നത് വരെ അദ്ദേഹത്തെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് 2 മല്ലന്മാരെ അയക്കുകയുണ്ടായി ചക്രവർത്തി. അപ്പൊ അങ്ങനെ ഹരിദാസ് ഠാക്കൂറിനെ ചങ്ങലയിൽ ബന്ധിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ട് ഓരോരോ മാർക്കറ്റുകളിലായിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കുകയുണ്ടായി. അപ്പോ അത്രയൊക്കെ എന്താണ് വേദന ഉണ്ടായിട്ടും ഹരിദാസ് ഠാക്കൂർ ഒന്നും പറഞ്ഞില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ. നിർത്താതെ ഭഗവാന്റെ തിരുനാമം ജപിച്ചു. ആ ഹരിദാസ് ഠാക്കൂറിന് കൊള്ളുന്ന ഓരോ അടികളും ചൈതന്യ മഹാപ്രഭു സ്വയം ഏറ്റുവാങ്ങിയുണ്ടായി. ആ ഓരോ അടികളും ചൈതന്യ മഹാപ്രഭുവിന്റെ എന്താണ് ഹരിദാസ് ഠാക്കൂറിന്റെ പുറത്ത് വീഴുന്ന ഓരോ ചാട്ടവാറ കൊണ്ടുള്ള അടിയും അത് ചൈതന്യ മഹാപ്രഭുവിന്റെ പുറത്താണ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോഴങ്ങനെ ഹരിദാസ് ഠാക്കൂറിന് ഒന്നും തന്നെ സംഭവിച്ചില്ല. 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് ചാട്ടവാറ് കൊണ്ട് അടിച്ചിട്ടും ആ മല്ലന്മാര് തളർന്ന അവശരായി. അവര് പറഞ്ഞു ഹരിദാസ് ഠാക്കൂറിനോട്, നിങ്ങളെ ഒന്ന് മരിച്ചു തരുമോ? നിങ്ങളെ കൊല്ലാതെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ രാജാവ് ഞങ്ങളെ വധിക്കും, ഞങ്ങൾക്ക് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഒന്ന് മരിച്ചു തരണം എന്ന് പറയുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു അവര് മർദ്ദിക്കുമ്പോൾ ഹരിദാസ് ഠാക്കൂർ മല്ലന്മാര് മർദ്ദിക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഇവരെ യാതൊരു വിധത്തിലും ശിക്ഷിക്കരുത്, ഇവരൊക്കെ നിരപരാധികളാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണ്ടേ ആ മർദ്ദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോ അങ്ങനെ അവരുടെ അപേക്ഷ പ്രകാരം ഹരിദാസ് ഠാക്കൂർ അവിടെ സമാധി അവസ്ഥയിൽ കിടക്കുകയുണ്ടായി. അവരൊക്കെ മലന്മാര് എടുത്തുകൊണ്ടുപോയി ആ ചക്രവർത്തിയുടെ അദ്ദേഹത്തിന്റെ ഭരണാധികാരിയുടെ മുന്നിൽ ഇട്ട് കൊടുത്തു. അദ്ദേഹം കുന്തം കൊണ്ടൊക്കെ കുത്തി നോക്കി, അനക്കമില്ല എന്ന് കണ്ടിട്ട് ഇത് ഗംഗയിലേക്ക് കൊണ്ടുപോയി എറിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ഇടുകയുണ്ടായി. അങ്ങനെ ഹരിദാസ് ഠാക്കൂറിനെ എടുത്ത് ഗംഗയിലേക്ക് കളയുകയുണ്ടായി. ഹരിദാസ് ഠാക്കൂർ വീണ്ടും ഭഗവാന്റെ അപ്പോഴൊക്കെ ഹരിദാസ് ഠാക്കൂർ മനസ്സിൽ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കലായിരുന്നു. അവസാനം ആ ഗംഗയിൽ നിന്നും വീണ്ടും മറുകരയിലേക്ക് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് വീണ്ടും യാത്ര തുടർന്നു. അപ്പൊ ഒന്നും തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും യാതൊന്നും സംഭവിച്ചില്ല. ആ നാമം ജപിക്കുന്നതും നിർത്തിയില്ല. അങ്ങനെ ധാരാളം പരീക്ഷണങ്ങൾ ഹരിദാസ് ഠാക്കൂറിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലേ രാമചന്ദ്രഖാൻ എന്ന ഒരു ആൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു വേശ്യസ്ത്രീ അയക്കുകയുണ്ടായി. അങ്ങനെ ആ സ്ത്രീ അവിടെ വന്നിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ നാമം ജപിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് അവിടെ ഇരിക്കുകയും തന്നെ വിവാഹം കഴിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയും, എന്നിട്ട് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഞാൻ ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കും, അത് കഴിഞ്ഞാലേ നമുക്ക് ആലോചിക്കാം അതിനെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ ഇരിക്കൂ, അത് ഞാൻ നാമം ജപിച്ചു കഴിഞ്ഞാല് നിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. ആ സ്ത്രീ അവിടെ ഇരുന്നിരുന്ന് പയ്യെ രാത്രിയായപ്പോൾ അവിടെ വിട്ടിട്ട് പോവുകയുണ്ടായി, നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. വീണ്ടും പിറ്റേ ദിവസവും വന്നു, അവിടെ ഇരുന്നു. ഹരിദാസ് ഠാക്കൂർ പതിവ് പോലെ തന്നെ പറഞ്ഞു, ഞാൻ 3 ലക്ഷം തവണ നാമം ജപിച്ചു കഴിഞ്ഞാല് നിന്നോട് സംസാരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ 2ാമത്തെ ദിവസവും ആ നാമം ജപിച്ചുകൊണ്ടേ ഹരിദാസ് ഠാക്കൂർ അവിടെ ഇരുന്നപ്പോൾ ആ സ്ത്രീയും അവിടെ ഇരുന്നു. അങ്ങനെ ആ ഹരിനാമം, ഭഗവാന്റെ തിരുനാമം, അത് ആ സ്ത്രീയുടെ ഉള്ളിലുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കി. വീണ്ടും അടുത്ത ദിവസം വന്നു, വീണ്ടും അവിടെ ഇരുന്നു. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ ജപിക്കുമ്പോൾ പിന്നീട് ആ സ്ത്രീയും ജപിക്കാൻ തുടങ്ങി. ഹരിദാസ് ഠാക്കൂറിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങി. ഇത് മറ്റുള്ളവരൊക്കെ അറിഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു, ആ രാമചന്ദ്രഖാനോട് പറഞ്ഞു, അങ്ങ് അയച്ചിട്ടുള്ള ആ സ്ത്രീയും അവിടെ നിന്ന് നാമം ജപിക്കുന്നു എന്ന് പറയുകയായി. അപ്പോഴേ ഹരിദാസ് ഠാക്കൂർ ആ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയാം നീ ഇവിടെ വരുന്നു. ഹരിദാസ് ഠാക്കൂറിന് വേണമെങ്കിൽ അവിടെ വിട്ടിട്ട് പോവാമായിരുന്നു അല്ലെ. ഹരിദാസ് ഠാക്കൂർ അങ്ങനെയുള്ള അവരൊക്കെ ഭഗവാന്റെ ആ ഭക്തന്മാർ അവരൊക്കെ എല്ലാറ്റിനോട് വിരക്തി വന്നിട്ട് അവരൊക്കെ ഒരു മരത്തിന്റെ അടിയിലൊക്കെയാണ് കഴിയുക. അതുകൊണ്ട് തന്നെ അവർക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് ജപിക്കാമായിരുന്നു. എന്നാൽ ഈ സ്ത്രീക്ക് ഹരിനാമം കൊടുക്കാനായിട്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ആ സ്ത്രീക്ക് അവർക്ക് ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക്
അങ്ങനെ എന്താണ് അവിടെ തുളസീനെയൊക്കെ പരിക്രമം ചെയ്യാനൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ എല്ലാ പാപങ്ങളും നശിക്കുകയുണ്ടായി. ആ ശുദ്ധ ഭക്തന്റെ നാമം ജപിക്കുന്നത് കേട്ടിട്ട് തന്നെ ആ സ്ത്രീയുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി. അങ്ങനെ ആ സ്ത്രീ പൂർണ്ണമായിട്ടും ഹരിദാസ് ഠാക്കൂറിനോട് സറണ്ടർ ആയിട്ട് മാപ്പ് പറയുകയുണ്ടായി. എന്നെ രാമചന്ദ്രഖാൻ അയച്ചിട്ടുള്ളതാണ് അങ്ങേ നാമം ജപിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്താണ് അവരുടെ ആ മോശ രീതിയിൽ സമ്പാദിച്ചില്ല ആ ധനവും അതൊക്കെ മറ്റുള്ളവർക്കൊക്കെ ദാനം ചെയ്തിട്ട് അവര് ഹരിദാസ് ഠാക്കൂറിന്റെ ശിഷ്യയായിട്ട് പിന്നീട് അവിടെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്ത് തിരുനാമം ജപിച്ച് മറ്റുള്ളവരെ കൊണ്ടൊക്കെ ജപിപ്പിച്ചിട്ട് ഒരു ശുദ്ധ വൈഷ്ണവിയായിട്ട് മാറുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ പ്രിയഭക്തന്മാർ അവർക്ക് എന്തു തന്നെ സംഭവിച്ചാലും ഒരിക്കലും ഭഗവാന്റെ തിരുനാമത്തെ വിടില്ല. അപ്പോ നമ്മളും അങ്ങനെ ആയിരിക്കണം. നമുക്ക് തന്നെ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ ഈ ഭക്തിത സേവന കർമ്മങ്ങളും എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതൊന്നും ഒരിക്കലും വിടാതിരിക്കുക. ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ അല്ലെ. ഭഗവാൻ നരസിംഹ ഭഗവാൻ തന്നെ വന്നിട്ട് സംരക്ഷിക്കുകയുണ്ടായി. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്ഛതേ യോഗി സമ്മലോഷ്ടാശ്മ കാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. ഇവിടെ എന്താണ് പൂർണ്ണമായിട്ടും എന്താണ് ആ ഭഗവാന്റെ കുറിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള യോഗി എന്താണ് അദ്ദേഹം എല്ലാം ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ എല്ലാം യാതൊരു മൂല്യവും കൽപ്പിക്കുന്നില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ആദ്യം സന്തോഷത്തെ തരും, പിന്നീട് ആ ദുഃഖം ഉണ്ടാക്കും അല്ലെ. എല്ലാ വസ്തുക്കളും നോക്കിയാലും അതൊക്കെ ഭൗതിക ലോകത്തിലുള്ള എല്ലാം അതിൽ നിന്ന് നമുക്ക് ആദ്യം സന്തോഷം ലഭിക്കുമെങ്കിലും പിന്നീട് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യോഗികൾ അവരെയും ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവിന് യാതൊരു മൂല്യവും കൽപ്പിക്കുന്നില്ല. അവരുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെ. നമുക്കങ്ങനെ കാണാൻ സാധിക്കില്ല അല്ലെ. നമ്മള് എന്താണ് കല്ലും മണ്ണിന്റെ ഒക്കെ കൂടെ തന്നെ സ്വർണവും അവിടെ മുറ്റത്തും പറമ്പിലൊക്കെ ഇടുവോ? ഇല്ല അല്ലെ. സ്വർണം അത് അമൂല്യമായതാണെന്ന് പറഞ്ഞ് നമ്മളത് ലോക്കറിലൊക്കെ കൊണ്ടുപോയി അല്ലെ. അപ്പോ എന്താണ് യഥാർത്ഥമായിട്ടുള്ള ആ യോഗികള് അവർക്ക് എല്ലാറ്റിനും ഒരേ മൂല്യം തന്നെ. അവരെ ഒന്നിനും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്കൊന്നും യാതൊരു മൂല്യവും കൽപ്പിക്കുന്നില്ല. അവരെന്താണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അതിനാണ് മൂല്യങ്ങൾ. പ്രത്യേകിച്ചും ഭഗവാന്റെ തിരുനാമം അല്ലെ. ഇത് പറയുമ്പോൾ നമ്മുടെ വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുണ്ട്, ഷഡ് ഗോസ്വാമിമാർ എന്ന് പറയും. അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലെ മഞ്ജരിമാരാണ്. അതിലെ സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗോസ്വാമി അദ്ദേഹത്തിന് ആരോ എന്താണ് അവിടെ ഒരു ചിന്താമണി കല്ല് കൊടുക്കുകയുണ്ടായി. ചിന്താമണി കല്ല് എന്ന് പറയുന്നത് അത്രയും അമൂല്യമായിട്ടുള്ള വസ്തുവാണ് അല്ലെ. സനാതന ഗോസ്വാമി അതിന് യാതൊരു മൂല്യവും കൽപ്പിച്ചില്ല. അവിടെ ഒരു മൂലയിൽ ചവറുകുനയിൽ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതറിഞ്ഞിട്ട് ഒരു ശിവന്റെ ഒരു ഭക്തൻ അവിടേക്ക് വരികയുണ്ടായി. അദ്ദേഹം സനാതന ഗോസ്വാമിയെ സമീപിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ കയ്യില് അമൂല്യമായിട്ടുള്ള എന്തോ വസ്തുവുണ്ടെന്ന് പറഞ്ഞു, അത് എനിക്ക് വേണമായിരുന്നു എന്ന് പറഞ്ഞു. സനാതന ഗോസ്വാമി അദ്ദേഹത്തോട് പറഞ്ഞു, അതാ അവിടെ ആ മൂലയില് ആ ചവറുകുനയിൽ കിടക്കുന്നുണ്ട്, അത് എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ വ്യക്തി സന്തോഷത്തോടെ എടുത്തു. സനാതന ഗോസ്വാമിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പുറപ്പെട്ടു. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് അദ്ദേഹം ചിന്തിച്ചു, ഇത്രയും അമൂല്യമായിട്ടുള്ള വസ്തു ഇത് അവിടെ മൂലയിൽ ചവറുകൂനയിൽ ഇട്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിലും അമൂല്യമായിട്ടുള്ള എന്തോ ഒരു വസ്തു ഉണ്ട്, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് വീണ്ടും സനാതന ഗോസ്വാമിയുടെ അടുത്തേക്ക് പോവുകയുണ്ടായി.
സനാതന ഗോസ്വാമി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച വസ്തു തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന്. അല്ല, ഇതിലും അമൂല്യമായിട്ടുള്ളത് എന്തോ നിങ്ങളെ കയ്യിലുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത് ഉപേക്ഷിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. സനാതന ഗോസ്വാമി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തരാം, നീ ആദ്യം ഈ കല്ല് കൊണ്ടുപോയിട്ട്, ചിന്താമണി കല്ല് കൊണ്ടുപോയിട്ട് യമുനയിൽ കളഞ്ഞിട്ട് വരിക, അപ്പോഴേ നിനക്ക് തരാമെന്ന് പറയുന്നേ. അങ്ങനെ അദ്ദേഹം അത് യമുനയിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് തിരിച്ച് സനാതന ഗോസ്വാമിയുടെ അടുത്തേക്ക് വരും. സനാതന ഗോസ്വാമി അദ്ദേഹത്തിനെ അവിടെ ഇരുത്തിയിട്ട് ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു. ഇതിലും അമൂല്യമായത് യാതൊന്നുമില്ല. അല്ലെ, എന്താണ് ഭഗവാന്റെ തിരുനാമം, അത് ഭഗവാൻ തന്നെയാണ്. അപ്പോ കലികാലെ നാമരൂപ കൃഷ്ണാവതാർ എന്താണ്, ഭഗവാൻ കലിയുഗത്തിലെ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതിന് ഏറ്റവും മൂല്യം കൽപ്പിച്ചിരുന്നു. മറ്റുള്ള വസ്തുക്കൾക്ക്, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്ക് യാതൊരു മൂല്യവും ഉണ്ടായിരുന്നില്ല. അല്ലെ, നമുക്കറിയാം ഭഗവാൻ എന്താണ്, ഭഗവാൻ ലഭിക്കുകയാണെങ്കിൽ എല്ലാം ലഭിക്കും. അല്ലെ, അപ്പോ ആൾക്കാർ പറയും, ഇസ്കോണിലെ ആൾക്കാരൊക്കെ എന്താണ്, മറ്റുള്ളവരൊക്കെ പോയിട്ട് ഭഗവാനോട് എനിക്ക് കാറ് വേണം, വീട് വേണം, ധനം വേണം, സ്വർണം വേണം, ഇതൊക്കെ ആവശ്യപ്പെടും. അല്ല, ഇസ്കോണിലുള്ള ഭക്തന്മാർ പോയിട്ട് എന്താ പറയാ, ഭഗവാനെ അങ്ങേ തന്നെ എനിക്ക് വേണമെന്ന് പറയും. അപ്പൊ ഭഗവാനെ ലഭിക്കുകയാണെങ്കിൽ എന്താണ്, ഭഗവാന്റെ കൂടെ ലക്ഷ്മി ദേവിയും ഉണ്ടാവും. അല്ലെ, അതിന് വേറെയായിട്ട് നമ്മൾ ആവശ്യപ്പെടേണ്ടില്ല. അല്ലെ, എന്നാലും ചില ആൾക്കാരൊക്കെ ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിക്കും, നാരായണനില്ല, അത് ലക്ഷ്മി ദേവിയെ. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയും, അതെന്താണ് രാവണനെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. രാവണൻ എന്താണ്, ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇല്ലാത്ത സീതാമാതാവിനെ മാത്രം കൊണ്ടുപോവുകയുണ്ടായി. അല്ലെ, അപ്പൊ അതുപോലെ നാരായണനില്ലാതെ ലക്ഷ്മിയെ മാത്രം കൊണ്ടുപോകുന്നത് എന്താണ്, ആ രാവണനെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ എന്താണ്, ആ ലക്ഷ്മി ദേവി ഉണ്ടാവും. അല്ലെ, ഭഗവാന്റെ കൂടെ എല്ലാം ലഭിക്കും നമുക്ക്. ഭഗവാനിന് നമ്മൾ 9ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ പഠിക്കും, ഭഗവാൻ പറയുന്നു, അനന്യശ്ചിന്തയന്തോ മാമേചനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം മഹാമ്യം. ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ, എപ്പോഴും ധ്യാനിച്ചുകൊണ്ട്, എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഭഗവാൻ വഹിക്കുമെന്ന്. അപ്പൊ ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു എന്താണ്, ഭഗവാന്റെ തിരുനാമം. അതിനെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറയുന്നു, എന്താണ്, ആ കോടിക്കണക്കിന് സൂര്യഗ്രഹണം കഴിഞ്ഞതിന് ശേഷം എന്താണ്, ആ കോടിക്കണക്കിന് പശുക്കളെ ദാനങ്ങൾ ചെയ്തതിലും പിന്നീട് അനേകം തീർത്ഥങ്ങളിൽ പോയിട്ട് സ്നാനം ചെയ്തതിനേക്കാളും ഒക്കെ എന്താണ്, മേരുപർവ്വതത്തോളം സ്വർണം ദാനം ചെയ്തതിലും ഒക്കെ അമൂല്യമാണ് ഭഗവാന്റെ ഈ തിരുനാമം ഒരിക്കല് ജപിക്കുക എന്നുള്ളത്. മറ്റുള്ളത് അതൊക്കെ ചെയ്തു കഴിഞ്ഞാല് കിട്ടുന്ന ഫലത്തിനേക്കാളും എത്രയോ മടങ്ങാണ് ഭഗവാന്റെ തിരുനാമം ഒരിക്കലും ജപിച്ചാൽ തന്നെ. അപ്പൊ അത്രയും അമൂല്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമം. കൃഷ്ണാബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധപ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. അപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദർ അല്ലെ, എന്താണ്, എല്ലാവരെയും കൃഷ്ണാബോധവാന്മാരാക്കിയിട്ടുണ്ടായി. അമേരിക്കയിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അല്ലെ, അവർക്ക് എന്താണ്, പ്രഭുപാദർക്ക് ഭഗവാനെ കുറിച്ച് ഭഗവാനെ നൽകാൻ സാധിക്കും. അല്ലെ, പ്രഭുപാദർക്ക് പൂർണ്ണമായിട്ടും അറിയാം അല്ലെ ഭഗവാൻ ആരാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ തിരുനാമം അതിലൊക്കെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താണ്, ആ കൃഷ്ണാബോധം നൽകാൻ പ്രഭുപാദർക്ക് സാധിച്ചു. അപ്പൊ ഇവിടെ പിക്ചറിൽ കാണാം, ഭക്തപ്രഹ്ലാദൻ അല്ലെ, അസുരകുലത്തിൽ ജനിച്ചിട്ടും തന്റെ കൂട്ടുകാർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഭക്തിരസാമൃത സിന്ധു ശ്രീല രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള, നേരത്തെ പറഞ്ഞ സനാതന ഗോസ്വാമിയുടെ അനുജനായിട്ടുള്ള രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അത് ശ്രീകൃഷ്ണ നാമാതി നാഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയെ സെവേൻ മുഖേഹി ജിഹ്വാദേ സ്വയമേവ സ്ഫുരത്യതി. ഭൗതിക മാലിന്യം കൊണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയും. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള മാലിന്യം കൊണ്ടിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ ലീലയെക്കുറിച്ചോ നാമം, രൂപം, ഗുണം ഇവയെക്കുറിച്ചൊന്നും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്.
എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭഗവത് സേവനം അല്ലെ, ഭക്തിയുത ഭഗവത് സേവനം കൊണ്ട് മാത്രമേ ഒരാൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും അറിയാൻ കഴിയും. എവിടെ നിന്ന് തുടങ്ങുന്ന ഭക്തിയുത സേവനം എന്ന് പറയുന്നത്? ഇവിടെ പറയുന്നു സേവേൻ മുഖേഹി ജിഹ്വാദി, ജിഹ്വ നമ്മുടെ നാവിൽ നിന്ന് തുടങ്ങണം നമ്മുടെ ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്. നാവ് കൊണ്ട് എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്? ഒന്ന്, നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. രണ്ട്, ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഭഗവത് പ്രസാദം കഴിക്കുക. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. ഭഗവത് പ്രസാദം നമ്മുടെ പാപങ്ങളെയും ദുഃഖങ്ങളെയൊക്കെ ഇല്ലാതാക്കും. ഭഗവാന്റെ തിരുനാമവും എത്രയോ ജന്മങ്ങളായിട്ടുള്ള നമ്മുടെ ആ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കും, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കും. ജ്ഞാത്യസ്നാത്തസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നദ ന ചാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പോ ഒരു യോഗിയാവേണ്ടെങ്കിൽ എന്തൊക്കെയാണ്? വളരെ കൂടുതൽ കഴിക്കുകയും ചെയ്യരുത്, തീരെ കഴിക്കാതിരിക്കുകയും ചെയ്യരുത് അല്ലെ. കൂടുതൽ ഉറങ്ങാൻ പാടില്ല, എന്താണ് തീരെ ഉറങ്ങാതിരിക്കാനും പാടില്ല അല്ലെ. അങ്ങനെ കുറെ നിയന്ത്രണങ്ങളുണ്ട്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കണം. ആഹാരം, ഉറക്കം, വിഹാരം, പ്രവൃത്തി ഇതൊക്കെ നിയന്ത്രിക്കുന്നവന് എല്ലാ സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും യോഗ പരിശീലനം കൊണ്ട്. യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പോ എല്ലാറ്റിലും ഭഗവാൻ കുടികൊള്ളുന്നതായിട്ടല്ലേ. ഭഗവാൻ തന്നെ പറയുന്നു, എന്താണ്? ആ അമേവാംശോ ജീവലോക ജീവഭൂത സനാതന. എല്ലാം ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ തന്നെ പറയുന്നു സർവസ്യജാഹം ഹൃദയ സന്നിവിഷ്ടം. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു അല്ലെ. അപ്പൊ എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ് അല്ലെ. അപ്പോ അത് എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നതായും എല്ലാം ഭഗവാനിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് പറയുന്നു. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകില്ല. ഇവിടെ ഭക്തപ്രഹ്ലാദനല്ലേ, ഭക്തപ്രഹ്ലാദിനി ഭഗവാനെ എല്ലായിടത്തും കാണുകയില്ല ഇല്ലേ. തന്റെ പിതാവ് ചോദിച്ചു, എവിടെയാണ് നിന്റെ നാരായണൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ലെ, എല്ലായിടത്തും ഉണ്ട്, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചപ്പോൾ ആ ഭക്തപ്രഹ്ലാദന് പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാൻ അവിടെ ഉണ്ടെന്ന്. എന്താണ് അല്ലാതെ അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു? ഭക്തപ്രഹ്ലാദൻ കണ്ടു തൂണിൽ വന്നിട്ട് രാവിലെ അതിൽ നരസിംഹ ഭഗവാൻ നിൽക്കുന്ന? ഇല്ല. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ പറഞ്ഞു, എന്റെ ഭഗവാൻ ഈ തൂണിലും ഉണ്ടെന്ന് അല്ലെ. ശ്രീമദ് ഭാഗവതം പറഞ്ഞ നിജഭക്ത ഭാഷിതം, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് നരസിംഹ ഭഗവാൻ ആ തൂണിൽ നിന്ന് അവതരിച്ചു. അപ്പോ ആ ഭക്തന്റെ വാക്കുകൾ അത് സത്യമാക്കി അല്ലെ. അപ്പോഴേ അങ്ങനെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാൻ എവിടെയുണ്ട്, എല്ലാറ്റിലും അടങ്ങിയിട്ടുണ്ട്, എല്ലായിടത്തും കാണാം എന്നുള്ളത് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ ഒരിക്കലും നമുക്ക് എന്താണ് നഷ്ടപ്പെട്ടില്ല അല്ലെ. പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഹിരണ്യകശിപു എത്രയോ വരങ്ങൾ നേടിയല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു. ഭക്തപ്രഹ്ലാദൻ എന്തേ ചെയ്തിട്ടുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലെ. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ഇനി ബ്രഹ്മസംഹിതയിലെ വരികൾ പറയുന്നു ഭഗവാനെ കുറിച്ചുള്ളത്. ഭഗവാനെ നമുക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്ന്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തൻ്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ഇവിടെ ബ്രഹ്മാവ് എങ്ങനെ പറയുന്നത്? ഭക്തന്റെ
പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയത്. കൃഷ്ണ പ്രേമം കൊണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ട് ആ പ്രേമഭക്തി ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കണ്ണുകൾക്ക് എപ്പോഴും ഭഗവാൻ പ്രത്യക്ഷനാണ് അല്ലെ. മറ്റുള്ളവരൊക്കെ യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്ന അല്ലെ, അവരൊക്കെ പരമാത്മാവിനെ ധ്യാനിക്കും. അപ്പോ ഇവിടെ ഭക്തന്മാർക്ക് എന്താണ്? ഭക്തന്മാരുടെ ഹൃദയത്തിൽ യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം, ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാൻ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ വാഴുന്നു എന്ന് ബ്രഹ്മാവിടെ പറഞ്ഞു. അപ്പോ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തില് വസിക്കുന്നു, വാഴുന്നു. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാദീബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. ഭഗവാൻ അഷ്ടാംഗയോഗയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. അർജുനൻ എന്താണ് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. ഇതിന് മറുപടിയായിട്ട് അർജുനൻ പറയുന്നു, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, എപ്പോഴും എന്താണ് അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. നമ്മളിപ്പോഴും തന്നെ ഭഗവത്ഗീത ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ എവിടെയൊക്കെ പോയിട്ട് വരും അല്ലെ. നാളെ ഓഫീസിൽ പോവേണ്ട കാര്യം, നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ മനസ്സ് അങ്ങനെയാണ്, എന്താണ് അതിങ്ങനെ ഓരോരോ സ്ഥലത്ത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പോഴിവിടെ പറയുന്നു, അർജുനൻ പറയുന്നു, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്, അതിനെ നിയന്ത്രിക്കൽ പ്രയാസമാണെന്ന് പറഞ്ഞു. അർജുനനെ അസ്ത്രവിദ്യ കൊണ്ട് തന്നെ ചിലപ്പോൾ കാറ്റിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ചേക്കാം, എന്നാലും അതിലും പ്രയാസമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നു. നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു കുരങ്ങിനെ പോലെയാണെന്ന് പറയുന്നു. കുരങ്ങിന് എന്താണ്? കുരങ്ങ് ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് എപ്പോഴും ചാടിക്കൊണ്ടേയിരിക്കും അല്ലെ. വൃന്ദാവനത്തിലൊക്കെ പോയവർക്ക് കാണാൻ സാധിക്കും, കുരങ്ങ് ഒരു സെക്കൻഡ് പോലും വെറുതെ നിൽക്കില്ല. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പിടിച്ചു പറിക്കും. എന്തെങ്കിലും എന്തായിക്കോട്ടെ, മൊബൈലോ നമ്മുടെ പേഴ്സോ ബാഗോ എന്തെങ്കിലും വേറെന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തായാലും അതൊക്കെ അത് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കും, അതൊക്കെ കടിച്ചു നോക്കും. അതിന് എന്ത് കിട്ടിയാലും അതൊക്കെ എന്താണ് കഴിക്കേണ്ടതാണ്, ആഹാര വസ്തുവാണെന്ന് കരുതിയിട്ട് എല്ലാം കടിച്ചു നോക്കും. അപ്പൊ ഒരു നിമിഷം പോലും അത് വെറുതെ നിൽക്കില്ല. അപ്പൊ ആ കുരങ്ങിന് എന്താണ്, ഒരു അല്പം മദ്യം കൊടുത്താലോ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അല്ലെ. അതിനൊരു തേള് കൂടി കടിച്ചു കഴിഞ്ഞാലോ അതിലും പ്രശ്നമോ അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മുടെ മനസ്സ് എന്ന് പറയും, അത് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഇവിടെ പറയുന്നു, ആ മനസ്സിനെ നിയന്ത്രിക്കല് വളരെ പ്രയാസമാണ്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹു മനോ ദുർനിർഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാനും അത് സമ്മതിക്കുന്നു. ഭഗവാൻ പറയുന്നു, എന്താണ്, അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായിട്ടും ദുഷ്കരം തന്നെയാണെന്ന് പറയുന്നു. എന്നാല് എന്താണ്, യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത് അല്ലെ. അത് എന്താണ്, നമ്മുടെ എല്ലാ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം എല്ലാറ്റിനെയും, നമ്മുടെ എല്ലാ അനർത്ഥങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ എന്താണ്, യോഗ പരിശീലനമൊക്കെ ചെയ്തിരിക്കുന്നവർക്ക് അവർക്ക് അത് പൂർണ്ണമായിട്ടും മുഴുമിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അർജുനൻ ചോദിക്കുന്നു. അതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നു, പ്രാപ്യ പുണ്യകൃതാം ലോക നിഷിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹി യോഗഭ്രഷ്ടോ വിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു.
ശുചീനാം ശ്രീമദാംഗേ. അങ്ങനെയുള്ള എന്താണ് ആ പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ ഒക്കെ കുടുംബത്തിൽ വീണ്ടും ജനിച്ചിട്ട് വീണ്ടും ഈ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോ നമ്മൾ ചിലപ്പോൾ നമുക്കും തോന്നാം, നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്കിത് കൃഷ്ണാബോധം മുഴുമിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നല്ലേ? ഒരിക്കലും നഷ്ടമാവില്ല അല്ലെ? നമ്മൾ പഠിച്ചു, നേഹാഭിക്രമനാശ്വസ്തി പ്രത്യവായന വിദ്യത സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ അത്രായതേ മഹതോഭയ. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ആ ഭക്തി സേവനങ്ങളൊക്കെ നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് പറയുന്നു അല്ലെ? മഹാഭയം എന്നാ നമ്മൾ പഠിച്ചു അല്ലെ? മരണഭയം തന്നെയാണ് ഏറ്റവും മഹാഭയം അല്ലെ? അപ്പോഴൊരിക്കലും ഇതൊരു നഷ്ടമായിട്ട് തീരില്ല. നമ്മൾ എവിടെ വെച്ചാണോ നിർത്തിയിട്ടുള്ളത് അത് വീണ്ടും ചെയ്യുന്നതിനായിട്ട്, ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു ഇതുപോലുള്ള എന്താണ് ഒരു വൈഷ്ണവരുടെയോ ഒരു ബ്രാഹ്മണരുടെയോ ഒരു ധനികരുടെയോ ഒക്കെ ഗൃഹത്തിൽ നമ്മൾ വീണ്ടും പിറക്കുകയും തീർച്ചയായിട്ടും മനുഷ്യജന്മം തന്നെ ലഭിക്കും. നമ്മൾ ഇത്രയും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം തന്നെ ലഭിക്കും. നമുക്ക് എവിടെ വെച്ചാണോ നിർത്തിയിട്ടുള്ളത് അത് വീണ്ടും ആരംഭിക്കുന്നതിനായിട്ട് അങ്ങനെയുള്ള ഒരു നല്ല വൈഷ്ണവരുടെയോ ബ്രാഹ്മണരുടെയോ ധനികരുടെയോ ഭക്തന്മാരുടെയൊക്കെ കുടുംബത്തില് വീണ്ടും ജന്മം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് കാണാം, ചെറിയ കുട്ടികളൊക്കെ ശ്രീമദ് ഭാഗവതും ഭഗവത്ഗീതയൊക്കെ പാരായണം ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതൊക്കെ അവര് മുന്നേയുള്ള ജന്മത്തിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നു. അവർ അതിന്റെ ബാക്കിയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പൊ ഇതൊരിക്കലും ഒരു നഷ്ടമായിട്ട് തീരില്ല. ആത്മീയമായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ അതൊന്നും ഒരിക്കലും നഷ്ടമാവില്ല. അത് എവിടെ വെച്ച് നിർത്തിയോ അത് വീണ്ടും നമുക്ക് തുടരാം. എന്നാലേ നമ്മൾ ഭൗതിക ലോകത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അത് നമ്മുടെ ഈ ശരീരം നശിക്കുന്നതിനോടെ അവസാനിക്കുന്നതാണ് അല്ലെ? നമ്മൾ ഇനി അടുത്ത ജന്മം വന്നിട്ട് ഞാൻ ഇവിടുത്തെ എന്തെങ്കിലും വലിയ സ്ഥാനത്തുള്ള ഒരു മന്ത്രിയാണോ അല്ലെ വേറെ എന്തെങ്കിലും സ്ഥാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലഭിക്കുമോ? അല്ലെ ഞാനൊരു കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഡോക്ടറായിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാല് അടുത്ത ജന്മത്തിൽ അത് തുടരാൻ സാധിക്കും? ഇല്ല അല്ലെ? നമ്മൾ വീണ്ടും ആദ്യം മുതലേ തുടങ്ങണം അല്ലെ? എന്നാൽ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അതൊരിക്കലും നമുക്ക് നഷ്ടമാവില്ല. അപ്പൊ ഈ അവസാനം, ഈ അധ്യായത്തിന്റെ അവസാനം ഭഗവാൻ പറയുന്നു എങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ യോഗി എന്ന്. യോഗിനാമഭി സർവേഷാം മധ്യദേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നയാളാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ ഇവിടെ ഭക്തി യോഗത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. ഇനി നമ്മൾ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലെ ഭക്തിയെ കുറിച്ചാണ് പഠിക്കുന്നത്, ഭക്തി യോഗത്തെ കുറിച്ച്. അപ്പൊ ഭഗവാൻ ഈ അവസാനമായിട്ട് എന്താ പറയുന്നത്? ഏറ്റവും വലിയ യോഗി എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമ യോഗി. ഭഗവാനുമായിട്ട് ദൃഢമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും എന്ന് ഭഗവാനിവിടെ പറയുന്നു. ഇപ്പൊ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? സത്യയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യുഗധർമ്മമാണ് ധ്യാനം, ത്രേതായുഗത്തിലുള്ള യജ്ഞം, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന, കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഹരിനാമ സങ്കീർത്തനം. അപ്പോ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. ഇവിടെ ഒരേ കാര്യം തന്നെ 3 പ്രാവശ്യം പറയുന്നു അല്ലെ? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തേവ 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 ഗതിരന്യത. ഈ കലിയുഗത്തിലെ ഭഗവാൻ
ഭഗവാന്റെ തിരുനാമം ജപിക്കുകയല്ലാതെ ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഇത് മാത്രമേ കലിയുഗത്തില് ഒരു വഴിയുള്ളൂ. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. കലിയുഗത്തില് വേറെ യാതൊരു വഴിയുമില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ഒരേ ഒരു വഴിയുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഭഗവാന്റെ തിരുനാമം. ഇവിടെ കാണാം ഗുരുകുലത്തിലുള്ള കുട്ടികളൊക്കെ അവര് പുലർച്ചെ ബ്രഹ്മ മുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലേ അഷ്ടാംഗ യോഗ, അതൊക്കെ കുറച്ച് പ്രയാസം പിടിച്ച വഴിയാണ്. അർജുനൻ തന്നെ പറയുന്നു അല്ലെ, നമുക്കൊരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് എത്താനായിട്ട് 2 വഴികൾ കാണാം അല്ലെ. ഒന്ന് ലിഫ്റ്റ്, അതില് ഉടനെ മുകളിൽ എത്തിച്ചേരാം അല്ലെ. മറ്റൊന്ന് വളഞ്ഞ വഴി, സ്റ്റെയർ കേസ് ഒക്കെ കയറിയിട്ട് അല്ലെ. അപ്പോ നമ്മൾ ഏതാണ് ആദ്യം വേഗത്തിലെത്താനുള്ള വഴിയെ തിരഞ്ഞെടുക്കുക അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭക്തിയോഗം, അത് ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് വേഗത്തിൽ ഭഗവാന്റെ അടുക്കെ എത്തിച്ചേരാം. മറ്റുള്ളത് അഷ്ടാംഗ യോഗ, അതൊക്കെ കുറച്ചു പ്രയാസം പിടിച്ച വഴിയാണ്. അപ്പോ എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച്, അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി അല്ലെ. കലിയുഗത്തില് 534 വർഷങ്ങൾക്ക് മുന്നേ തിരുനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു അവതരിക്കുകയുണ്ടായി അല്ലെ. അതിൽ അനേകം ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി അല്ലെ. തിരുനാമം ജപിക്കുന്നതിന്റെ ഒക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കാണിച്ചിരുന്നു. അപ്പൊ ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇനി ആ ചോദ്യോത്തരത്തിന്റെ സമയത്ത് ഞാൻ വീണ്ടും കാണിക്കാം. അപ്പൊ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു അല്ലെ. ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു അല്ലെ. അപ്പൊ പഞ്ചതത്വത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആരാണ് പറയുന്നത്, ഇത് ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നടുവിലായിട്ട് കാണുന്നത് ആരാണ്? ഇവിടെ കാണാലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ ഓക്കെ, ആരാണ് പറയുന്നത്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാരാണ് മധ്യത്തിലുള്ളത്? ചൈതന്യ മഹാപ്രഭു. അതെ, ചൈതന്യ മഹാപ്രഭു. ഇവിടെ നീല വസ്ത്രം ധരിച്ചിരിക്കുന്നത് നിത്യാനന്ദ ബലരാമൻ തന്നെ കലിയുഗത്തില് നിത്യാനന്ദ പ്രഭുവായിട്ട്. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. ബലരാമനാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. നാളെ നിത്യാനന്ദ പ്രഭുവിന്റെ ആവിർഭാവ ദിനമാണ്, നിത്യാനന്ദ ത്രയോദശി. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നാളെ, അത് വളരെ നല്ലതാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നാളെ ഉച്ചവരെ ഉപവാസമാണ്. പറ്റുന്നവർക്ക് എടുക്കാം, പറ്റുന്നവർക്ക് ഏകാദശി പ്രസാദം കഴിച്ചിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാത്തവർക്ക് ഉപവാസമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ വളരെ നല്ലതാണ് നമുക്ക് ആത്മീയമായിട്ട് മുന്നേറുന്നതിന്. നാളെ 12 മണി വരെയാണ് ഉപവാസം. പറ്റുന്നവർക്ക് എടുക്കാം, പറ്റാത്തവർക്ക് കുഴപ്പമില്ല. നാളെ കൂടുതൽ ജപിക്കുക. നമുക്ക് നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഗുരുതത്വം തന്നെയാണ്. നമുക്ക് പല ഗുരുക്കന്മാരുണ്ടാവും, എന്നാലേ എല്ലാം ചെന്ന് അവസാനിക്കുന്നത് നിത്യാനന്ദ പ്രഭുവിലാണ്. അപ്പൊ എല്ലാവരും പറ്റുന്നവരൊക്കെ ഉപവാസം എടുക്കുക, അല്ലാത്തവരൊക്കെ കൂടുതൽ നാമം ജപിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് വേഗത്തില് പ്രാർത്ഥിക്കുക. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചാൽ നമുക്ക് ഭഗവാനെ ലഭിക്കും എന്നാ പറയുന്നത്. നിത്യാനന്ദ പ്രഭു അത് കണ്ട് തന്നെ ഗുരുതത്വമാണ്. പിന്നെ ഇവിടെ കാണാം വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നത് ആരാണ്? അതെ, അദ്വൈത ആചാര്യർ. മഹാവിഷ്ണുവിന്റെ സദാശിവന്റെയും കൂടിയിട്ടുള്ള അവതാരമാണ്. ഓക്കെ, ഇതാരാണ് ഇവിടെ കാണുന്നത്? അതെ, രാധാറാണി കലിയുഗത്തിൽ ഗദാധര പണ്ഡിറ്റായിട്ട് അവതരിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ കൈകൂപ്പി നിൽക്കുന്നത് ഇതാരാണ്? ശ്രീവാസ് പണ്ഡിറ്റ്. നാരദ മുനിയാണ് ശ്രീവാസ് പണ്ഡിറ്റായിട്ട് അവതരിച്ചിരിക്കുന്നത്. അപ്പോ ഇവരെ സ്തുതിക്കുന്നതാണ് ഈ മന്ത്രം. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. അപ്പോ ഈ
മന്ത്രം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് എപ്പോഴും ജപിക്കണം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പോഴേ ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ജപിക്കുന്നത് വീണ്ടും കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഇന്ന് ക്ലാസ് തുടങ്ങാൻ തന്നെ കുറച്ച് ലേറ്റ് ആയില്ലേ, അതുകൊണ്ടാണ് സംശയങ്ങളുള്ളവർക്ക് വീണ്ടും കാണിച്ചു തരും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ ഇങ്ങനെ നമുക്ക് സങ്കീർത്തനമായിട്ടും ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രനെ ചൊല്ലാം. പിന്നെ കൂട്ടായിട്ട് ഇരുന്നിട്ട് ജപിക്കാം, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ജപിക്കാം, നടന്നുകൊണ്ട് ജപിക്കാം, എല്ലാം ഇരുന്ന് ജപിക്കാം. നമ്മൾ പറഞ്ഞല്ലേ ഈ വിരല് നമ്മൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞല്ലേ. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കും, മാലയിൽ ജപിക്കുമ്പോൾ ഈ വിരല് നമ്മൾ ഉപയോഗിക്കില്ല. ഇത് എന്താണ് ചൂണ്ടുവിരൽ, മറ്റുള്ള തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരൽ ഉപയോഗിക്കുക അല്ലെ. നമ്മൾ അറിയില്ല, നമ്മൾ വേറൊരാളെ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള എല്ലാ വിരലുകളും എവിടെയാണ്? നമ്മളെ തന്നെയാണ് ചൂണ്ടുന്നത് അല്ലെ. അപ്പോ എന്താണ് ആദ്യം മറ്റുള്ളവരെ വിമർശിക്കുന്നതും ഇതിനൊക്കെ മുന്നേ എന്താണ് നന്നാവണമെന്ന് പറയും, നമ്മൾ ആചാര്യന്മാർ പറയും. അപ്പോഴേ ആ വിരൽ ഉപയോഗിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അർജുനൻ തന്നെ നേരത്തെ പറഞ്ഞു, മനസ്സ് അത്രയും ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ് എന്നൊക്കെ അല്ലെ. നമുക്ക് ഒരേ സമയം എന്താണ് ആ പുസ്തകം വായിക്കാനും ഗ്രന്ഥം വായിക്കാനും ജപിക്കാനും ഒരേ സമയം സാധിക്കില്ല. നമ്മുടെ മനസ്സ് അത്രയൊന്നും എന്താണ് നേരത്തെ അർജുനൻ പറഞ്ഞല്ലേ, അതിലും അപ്പുറമൊന്നുമല്ല നമ്മുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രവൃത്തിയെ ഒരു സമയം ചെയ്യാൻ പറ്റൂ. ഒന്നിക്കലും നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് കഴിഞ്ഞിട്ട് ഗ്രന്ഥം വായിക്കുക, അല്ലെങ്കിൽ ആദ്യം ഗ്രന്ഥം വായിക്കുക, പിന്നീട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ജപിക്കുന്നതിൽ പൂർണ്ണ ശ്രദ്ധ ലഭിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ സങ്കീർത്തനമായിട്ടും നമുക്ക് ജപിക്കാം. വീടുകളിലൊക്കെ എന്താണ് ആ മൃദംഗം, കർത്താല്, ഹാർമോണിയം, ഇതൊക്കെ ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ടും ഉപയോഗിക്കാം. അപ്പോ ഇവിടെ കാണാം ഭക്തന്മാരൊക്കെ നഗര സങ്കീർത്തനമൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും ഹരിനാമം കേൾപ്പിക്കാനായിട്ട്. നമുക്കറിയാം പലരും ബിസി ആയിരിക്കും അല്ലെ, അവർക്കൊന്നും അമ്പലത്തിൽ പോകാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാന്റെ ആ തിരുനാമം ഒരിക്കലും കേട്ടാൽ തന്നെ അവരുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള ആ പാപങ്ങളൊക്കെ ഇല്ലാതാവും. ഇപ്പൊ ഭക്തന്മാര് വലിയ വലിയ ടൗണുകളിലും ഒക്കെ ഇങ്ങനെയുള്ള നഗര സങ്കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. ഇവിടെ കാണാം അതിന്റെ കൂടെ നൃത്തം ചെയ്യുന്നു. ആ ഭഗവാന്റെ തിരുനാമത്തിന് അനുസരിച്ചിട്ട് അവരൊക്കെ നൃത്തം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഗുരുമഹാരാജ് പരംപൂജ ശ്രീ ജയപതാക സ്വാമി ഗുരുമഹാരാജ് പറയുന്നു, മറ്റുള്ളവരെ നാം എത്രത്തോളം ഭക്തിയുത സേവനത്തിനായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം കൃഷ്ണൻ നമ്മളെ ഭക്തിയുത സേവനത്തിന്റെ ഉന്നതിയിലേക്ക് വ്യാപൃതനാക്കുന്നു. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? മറ്റുള്ളവർക്കും ഈ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ടും ഭഗവാന്റെ തിരുനാമൊക്കെ ജപിപ്പിക്കുക. അപ്പൊ ഇന്ന് വരാഹ ദ്വാദശിയായിരുന്നു, വരാഹ അവതാരമായിരുന്നു. അപ്പോ വരാഹദേവൻ എന്താണ് ആ ഭൂമിയെ ഹിരണ്യാക്ഷൻ ആ ഭൂമിയെ അപഹരിച്ചു കൊണ്ടുപോയപ്പോഴേ അവതരിച്ചു അല്ലെ, വരാഹ അവതാരം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്.